ഹലോ, നമസ്കാരം. അപ്പം എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഡെഡിൽഡോർ കാണാൻ വേണ്ടിയാണ്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ആയിരിക്കും ഇന്നത്തെ വീഡിയോ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഈ മനോഹരമായ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളിന്ന് സപ്പോർട്ട് ചെയ്യുക, തുടർന്നുള്ള വീഡിയോയ്ക്ക് വേണ്ടി ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വയ്ക്കുക. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ ഇവിടെ എത്തി. രാവിലെ വന്നപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പാർക്കിംഗ് സ്പേസ് ഇവിടെ കിടപ്പുണ്ട്. നമ്മളവിടെ ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്തതിന് ശേഷമാണ് ഇനിയാണ് ശരിക്കും പറഞ്ഞ കാഴ്ചകൾ കിടക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അതെന്ന് പറയുന്നത് ഇവിടുത്തെ കോട്ടേജസ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ അവിടെ താമസിച്ചുകൊണ്ട് നമുക്ക് ഇവിടുത്തെ കാഴ്ചകൾ ആസ്വദിക്കാനായിട്ട് പറ്റും. അങ്ങനെ താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ അവരുടെ വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ അതിനകത്ത് കയറി ഗൂഗിളിൽ നോക്കിയാൽ നമുക്കത് കാണാൻ പറ്റും. നമുക്ക് അവിടെ കയറി അതിൽ രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ നമുക്ക് അവിടെ താമസിക്കാം. അതിനുശേഷം നമുക്കിത് കണ്ടോ, ഇതുപോലത്തെ വിശാലമായ ഒരു കാഴ്ചയാണ് കിടക്കുന്നത്. അതിമനോഹരമായ കാഴ്ചയെന്ന് പറഞ്ഞാൽ ഇതുവരെ കണ്ടിരിക്കുന്നതിൽ ഏറ്റവും മനോഹരമായ ഒരു കാഴ്ചയെന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റും. താഴേക്കുള്ള യാത്രയാണ് ഇനി നമ്മൾ ആരംഭിക്കാനായിട്ട് പോകുന്നത്. താഴേക്ക് ഇറങ്ങി പോകുന്നത് വളരെ സൂക്ഷിച്ച് വേണം. ഒരുപാട് ആൾക്കാർ നമ്മൾ വന്നപ്പോൾ തന്നെ അവിടെ വന്നിട്ടുണ്ട്. സ്കൂളുകളിൽ നിന്നൊക്കെ പിള്ളേരെയും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രായമായവരൊക്കെ വന്നിട്ടിരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമുക്ക് മാക്സിമം എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ ഈ ഡെഡിൽഡോർ എന്ന് പറയുന്നത്. നമ്മൾ വന്നിരിക്കുന്നത് പ്രത്യേകിച്ച് ഈ ഒരു തണുപ്പുള്ള സമയം ആയതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം അതിൻ്റെ പീക്കിൽ നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ ഇറങ്ങിപ്പോകുന്ന വഴിയുണ്ടോ, ഇത് വളരെ തെന്നാനായിട്ട് സാധ്യതയുള്ള ഒരു റോഡായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് കെയർഫുൾ ആയിട്ട് വേണമായിരുന്നു ഇറങ്ങിപ്പോകാനായിട്ട്. അപ്പം നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇറങ്ങി ഡെഡിൽഡോറിൻ്റെ ആ ഒരു ഏറ്റവും ടോപ്പിലായിട്ട് നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടെ നിന്നുകൊണ്ടുള്ള കാഴ്ചകളാണ് ഇപ്പം നിങ്ങൾ കാണുന്നത്. ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ആ ഒരു റോഡിൽ കൂടെയാണ് നമ്മളിപ്പം താഴേക്ക് ഇറങ്ങി വന്നത്. ഇവിടെ നിന്ന് നമുക്ക് വീണ്ടും കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങി പോകാനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് ആ ഒരു കാഴ്ച ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ കാണുന്നതാണ് ശരിക്കും പറഞ്ഞാൽ ഡെഡിൽഡോർ എന്ന് പറയുന്ന ഈ ഒരു മനോഹരമായ ഒരു കാഴ്ചയെന്ന് പറയുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന കാഴ്ചയേക്കാളും അതിമനോഹരമാണ് താഴേക്കുള്ള കാഴ്ചകൾ. അപ്പോൾ നമ്മൾ നേരെ താഴേക്ക് പോവാണ്. അപ്പോൾ നിങ്ങളും വാ. അപ്പോൾ ഇവിടെ നിന്നുകൊണ്ടുള്ളൊരു കാഴ്ച ഉണ്ടോ, ഇത് ശരിക്കും ഡെഡിൽഡോറിൻ്റെ ഓപ്പോസിറ്റ് സൈഡാണ് കേട്ടോ. നമ്മൾ കാണുന്ന ആ ഒരു വ്യൂവിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു സ്ഥലമാണ്. ഇതാണ് നമ്മൾ ഇറങ്ങി വരുമ്പോൾ ആദ്യം കാണുന്ന സ്ഥലം. നമ്മൾ അവിടുന്ന് നേരെ താഴേക്ക് ഇറങ്ങിപ്പോരുവാണ്. ഇറങ്ങിപ്പോരുന്ന വഴികൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ വന്ന സമയത്ത് നല്ല രീതിയിൽ ഇവിടെ ചെളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇറങ്ങിപ്പോരാനായിട്ട് നമ്മൾ നല്ല രീതിയിൽ ബുദ്ധിമുട്ടി. അതിൻ്റെ കൂടെ നമുക്ക് കിട്ടിയ ഒരു ചെറിയ പണിയാണ് നമ്മളൊന്ന് ഞാനൊന്ന് തെന്നി വീഴാനായിട്ട് ഇടയായി. തെന്നി വീണപ്പം നമ്മുടെ മൈക്കിൻ്റെ പിന്നൊന്ന് ഒടിഞ്ഞു പോയി. അതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കേണ്ട ഒരു ഗതികേട്ടിലേക്ക് നമ്മൾ വന്നു കേട്ടോ. അതുകൊണ്ട് ചിലപ്പം നമ്മുടെ ലിപ്സിങ്കും കാര്യങ്ങളൊന്നും റെഡി ആയെന്ന് വരത്തില്ല. നിങ്ങളെ സദയം നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ ക്ഷമിക്കുക. നമ്മളിപ്പോൾ കുറച്ച് സ്റ്റെപ്പൊക്കെ താഴേക്ക് ഇറങ്ങി നമ്മൾ വന്നു. അപ്പോൾ നമ്മൾ വന്ന വഴിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ താഴെ എത്തിയിട്ട് നമ്മൾ നോക്കുമ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ് ശരിക്കും നമ്മളെ പേടിപ്പിക്കുന്നത്. ശരിക്കും പറയാം, ഇവിടെ നോക്കുമ്പോൾ തന്നെ നമുക്ക് ഞെട്ടിപ്പോകും. കാരണം ഈ ഒരു മണ്ണും കല്ലും എല്ലാം മേളിൽ നിന്ന് നല്ല രീതിയിൽ ഇടിഞ്ഞ് താഴേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് തോന്നുന്നു. ഇത് ഓരോ ദിവസം ചെല്ലും തോറും നല്ല രീതിയിൽ അവിടുന്ന് മണ്ണും കാര്യങ്ങളൊക്കെ താഴേക്ക് ഇടിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ കാണാനായിട്ട് വരുന്നവർ വളരെ കെയർഫുള്ളായിട്ടിരിക്കണം. നമ്മളെപ്പോഴും സൂക്ഷിച്ച് വേണം അവിടെ നിൽക്കാനായിട്ട്. ഏത് സമയവും അവിടുന്ന് മണ്ണും കാര്യങ്ങളൊക്കെ താഴേക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന സ്പോട്ടിൽ നിന്നുകൊണ്ട് നമ്മൾ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. നല്ല വ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഇവിടുന്ന് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്രയും ക്ലീൻ ആയിട്ടുള്ള ഒരു ബീച്ച് തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഈ ഒരു ബീച്ചിൻ്റെ ഭംഗി ശരിക്കും നമ്മളിവിടെ നിന്നുകൊണ്ട് ആസ്വദിച്ചു. അതിനുശേഷം നമ്മൾ വീണ്ടും താഴേക്ക് ഇറങ്ങിപ്പോയി കേട്ടോ. താഴേക്ക് ഇറങ്ങിപ്പോയിട്ടുള്ള കാഴ്ചകളാണ് അപ്പോൾ ഇനി നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇവിടുത്തെ നടയൊക്കെ ഇറങ്ങി നമ്മൾ ഏറ്റവും താഴേക്ക് എത്തി കേട്ടോ.
ഇവിടുത്തെ ബീച്ചിലേക്ക് നമ്മൾ എത്തുന്ന കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. നമ്മൾ അങ്ങനെ ഫൈനലി നമ്മുടെ ബീച്ചിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ അതിമനോഹരമായിട്ടുള്ള കുറേ കാഴ്ചകളായിരുന്നു ഉണ്ടായിരുന്നത്. നമ്മൾ വന്ന സമയത്ത് തന്നെ കുറച്ച് പേരൊക്കെ വെള്ളത്തിൻ്റെ സൈഡിലൊക്കെ ചാടിയിട്ടുണ്ട്. കുറച്ച് വളരെ കുറച്ച് ആളുകൾ മാത്രമേ താഴേക്ക് ഇറങ്ങി വന്നിട്ടുള്ളൂ. കുറേ ആളുകൾ നമ്മൾ വന്ന സമയത്ത് മേലിലേക്ക് കയറി തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്താണെങ്കിലും നമ്മൾ വന്ന സമയത്ത് നമുക്ക് വളരെ കുറച്ച് സമയം മാത്രമേ ഇവിടെ സ്പെൻഡ് ചെയ്യാനായിട്ടുള്ളൂ. ആ ഒരു സമയം കൊണ്ട് തന്നെ നമ്മൾ മാക്സിമം അതിന് ഏറ്റവും ടോപ്പ് ലെവലിൽ നമ്മളത് ആസ്വദിക്കാനായിട്ട് കഴിഞ്ഞു. കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാനായിട്ട് പറ്റി. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മുടെ യു കെയിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്തിരിക്കേണ്ട ഒരു സ്ഥലമെന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാനായിട്ട് സാധിക്കും. അത്രയ്ക്കും അടിപൊളിയായിട്ടുള്ളൊരു കാഴ്ചകളാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡെർഡിൽ ഡോറിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. പിന്നെ എനിക്ക് മനസ്സിലായതോടത്തോളം ഇത്രയും ആളുകൾ ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഒരു ബീച്ചാണ് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഡെർഡിൽ ഡോർ എന്ന് പറയുന്നത്. പക്ഷേങ്കിൽ നമുക്കവിടെ ഒരു മുട്ടായി കടലാസിൻ്റെ ഒരു പൊടി പോലും നമുക്ക് കാണാനായിട്ട് കഴിയത്തില്ല. അത്രയും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ഇവിടെ വരുന്നവർ ഈ ഒരു ബീച്ചിനെ സംരക്ഷിക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഡെർഡിൽ ഡോറിനുള്ള വിശേഷങ്ങൾ കാഴ്ചകളും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പം അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാതിരിക്കുക. ടേക്ക് കെയർ. ബൈ ബൈ.